അച്ഛൻ്റെ രാജകുമാരി. കൊച്ചു വെളുപ്പാങ്കാലത്തെ കുളിരുള്ള തണുപ്പിൽ ഇത്തിരി തണുത്തവെള്ളം മുഖത്ത് വീണപ്പോൾ മനസ്സിൽ കുളിർമഴ പെയ്തിറങ്ങിയ സുഖം. മുഖമുയർത്തിയപ്പോൾ മുറ്റത്തെ അടുപ്പിൽ തീ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. ഒപ്പം നല്ല കരിയില കത്തുന്ന മണവും. മഞ്ഞക്കാലമായാൽ അച്ഛൻ എന്നും ഇങ്ങനെയാണ്. സൂര്യൻ ഉദിക്കും മുൻപുണർന്ന് മുറ്റത്ത് മഞ്ഞുതുള്ളി വീണ് കുതിർന്ന അടുപ്പിൽ തീ കൂട്ടി അതിൻ്റെ ചൂടേറ്റ് കുറെ നേരെ ഇരിക്കണം. ഈ അച്ഛൻ എപ്പോഴാണ് ഉറങ്ങുന്നത്? അച്ഛൻ വെറുതെ ഇരിക്കുന്നതോ ഉറങ്ങുന്നതോ ഞാൻ കണ്ടിട്ടേയില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലിയിലായിരിക്കും. പകൽ ഇത്തിരി നേരം കിടക്കും. അമ്മ തന്ന ചൂട് കടുങ്കാപ്പിയുമായി അച്ഛൻ്റെ അരികിലെത്തി. ഇതാ അച്ഛ കാപ്പി. ആ, മോൾ ഉണർന്നോ? അച്ഛൻ്റെ വാത്സല്യം നിറഞ്ഞ നോട്ടവും ഏറ്റുവാങ്ങി ചെറുചിരിയോടെ തിരിഞ്ഞു നടക്കുമ്പോൾ താളത്തിൽ കൊഞ്ചുന്ന പാദസരവും കിലികിലാച്ചിരിക്കുന്ന കുപ്പിവളകളും എൻ്റെ മനസ്സിന് ഏറെ സന്തോഷം നൽകി. കുപ്പിവള അതൊരു ഹരമാണ്. സത്യത്തിൽ അത് അച്ഛൻ്റെ ആവാം. ഉത്സവപ്പറമ്പിൽ പോയി വരുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ പല നിറത്തിലുള്ള കുപ്പിവളകളുടെ ഒരു കെട്ട് തന്നെ ഉണ്ടാവും. അടുത്ത ഉത്സവം വരെയുള്ള വളകൾ. അതും അണിഞ്ഞു പോകുമ്പോൾ മനസ്സിൽ ഞാനൊരു രാജകുമാരിയായിരുന്നു. എൻ്റെ കുട്ടി എന്നും ഒരുങ്ങി സുന്ദരിയായിരിക്കണം കേട്ടോ. അച്ഛന് ഞാൻ എപ്പോഴും ഒരുങ്ങി നടക്കണം. ചാന്തുപൊട്ടും കൺമഷിയും അച്ഛൻ മുടക്കാറില്ല. അച്ഛൻ്റെ രാജകുമാരി വളർന്ന് വലിയ പെണ്ണായിട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞു. എനിക്കും ഉണ്ട് 2 രാജകുമാരികൾ. എൻ്റെ അച്ഛൻ ഇതൊക്കെ കാണുന്നുണ്ടോ? അപ്പുറത്തെ ബാലുമാമൻ രേഷ്മയുടെ കുട്ടികളെ കൊഞ്ചിക്കുന്നത് കാണുമ്പോൾ ഞാനും ഓർക്കും, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിലെന്ന്. പിന്നെ അച്ഛാ, എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ആ ചാന്തുപൊട്ടും കൺമഷിയും കുപ്പിവളകളും. പക്ഷേ അച്ഛൻ്റെ രാജകുമാരി ഇപ്പോൾ ഒരുങ്ങാൻ മറന്നുപോയി അച്ഛാ. ഒരുങ്ങിയില്ലെങ്കിലും ഞാൻ എന്നും എൻ്റെ അച്ഛൻ്റെ രാജകുമാരി തന്നെ.